സ്പന്ദനം. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പച്ചപ്പിൻ്റെയും നാടായ കേരളത്തിൻ ജന്മദിനമാണ് ഇന്ന് നവംബർ 1. 1956 നവംബർ 1 ഭാഷയുടെ അധിഷ്ഠാനത്തിൽ പഴയ മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നീ പ്രദേശങ്ങൾ ചേർന്ന് കേരളം പിറവികൊണ്ടത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ 14 ജില്ലകളായി നീണ്ടു നിൽക്കുന്ന കേരളത്തിൻ തലസ്ഥാനം തിരുവനന്തപുരമാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ കേരളത്തിൻ വളരെ മുന്നിലാണ്. ഈ മലയാളിക്ക് നമ്മളായ മലയാളിക്ക് അഭിമാനിക്കാം. ടൂറിസം മേഖലയിൽ പ്രാധാന്യം കൽപ്പിക്കുന്ന ദൈവത്തിൻ സ്വന്തം നാടായ കേരളം. നാഷണൽ ജിയോ ട്രാഫിക് ട്രാവലിൻ മാഗസിൻ്റെ ലോകത്തിലെ സന്ദർശനം നടത്തേണ്ട 50 സ്ഥലങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇപ്പം വൃക്ഷമായ തെങ്ങ് കേരളത്തിൻ ഔദ്യോഗിക വൃക്ഷവും ആന ഔദ്യോഗിക മൃഗവും വേഴാമ്പൽ ഔദ്യോഗിക പക്ഷിയും കണിക്കൊന്ന ഔദ്യോഗിക പുഷ്പവുമാണ്. 2018-2019 പ്രളയത്തെയും 2018 പൊട്ടി പുറപ്പെട്ട നിപ്പ വൈറസിനെയും കേരളീയർ പിടിച്ചു പറ്റിയ സംഭവങ്ങളിലൊന്നാണ്. ഇപ്പോൾ കൊറോണ വൈറസിനെതിരെയുള്ള നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ പോരാട്ടം PVC ന്യൂസ് വരെ പ്രക്ഷേപണം ചെയ്തു എന്നാണ് അഭിമാനം. മലയാള സംസ്കാരത്തെ ആദരിച്ചുകൊണ്ടും മലയാള ഭാഷയെ സ്നേഹിച്ചുകൊണ്ടും നമ്മുടെ നാടായ കേരളത്തിൻ്റെയും അതുവഴി ഇന്ത്യയുടെയും വളർച്ചയ്ക്കായി നമുക്ക് പ്രയത്നിക്കാം. നന്ദി. ജയ് ഹിന്ദ്.